ഹലോ ഗായ്സ്, പുതിയൊരു കിടിലൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ ഒന്നും ഇടാനില്ല, എന്നിട്ട് കട്ട പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. ഞാൻ നേരം അടുക്കള വന്ന് നോക്കാൻ നേരം മമ്മി നമുക്ക് വേണ്ടി ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വ്ലോഗ് ചെയ്യാൻ വേണ്ടി ഒന്നുമല്ല, നോർമലി മമ്മി ഉണ്ടാക്കിയതാണ്. പിന്നെ വെളി നല്ല കട്ട മഴ, ഒരു രക്ഷയില്ലാതെ സൂപ്പർ മഴയാണ്. നേരം നമുക്ക് ഈ മഴയൊക്കെ കഴിക്കാൻ പറ്റിയ കിടില സംഭവമാണ്. ചക്ക അട എന്നൊക്കെ പറയും. കാരണം ഇലയപ്പം എന്ന് പറയാം. ഇലയപ്പം അല്ല, ഇലയപ്പത്തിനേക്കാൾ അടിപൊളി സാധനമാണ്. സംഭവം വെറൈറ്റി അല്ല, അത്യാവശ്യം വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ വെളി ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ചെറിയ നോയ്സ് ഒക്കെ കാണും. ഗായ്സ്, നമ്മുടെ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങൾ ഈ ചക്കയുടെ എന്ന് പറയുന്ന സംഭവം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് അടിക്കുക. ഞാൻ ഇത് കഴിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെ ഉണ്ട് സംഭവം. അപ്പോൾ നമുക്ക് നോക്കാം ഗായ്സ്, ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. ഗായ്സ്, ഇന്ന് നമുക്ക് മമ്മി ഉണ്ടാക്കി തരാൻ പോകുന്ന ഈ ചക്കയട വറുത്ത അരിപ്പൊടി അതിൻ്റെ അകത്ത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ചൂടുവെള്ളത്തിനകത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇതുപോലെ നല്ലതായിട്ട് ഇളക്കി എടുക്കണം. അതിൽ ഏലക്കാപ്പൊടിയും ചേർക്കണം. ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇലയിൽ കയ്യിൽ വെള്ളം നനച്ച് പരത്തണം. വെള്ളം നനയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ. ഓക്കെ. തേങ്ങാപ്പീര് ശർക്കരയും കൂടെ ഇളക്കണം, മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം. ഓക്കെ. പഞ്ചസാര ഇറക്കോ? ഇല്ല, പഞ്ചസാരക്ക് വരും ഇതല്ലയോ? പഞ്ചസാരക്ക് പകരമുള്ള ഇത്. ഓക്കെ. ഇത് ഫില്ല് ചെയ്യണം. ഓക്കെ. നമ്മൾ പരത്തി വെച്ചല്ലേ? ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്ക ഇങ്ങനെ ഫില്ല് ചെയ്യണം. ഓക്കെ. ഇതിന് മുകളില് അവല്. ഓക്കെ. രണ്ടല്ലേ ഉള്ളൂ. മടങ്ങിയോ? ദീപം ഗൈസ്, അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയി കാണും. നോക്കാം നമുക്ക്. ഓ ഗൈസ്, ഒരു രക്ഷയില്ല, സൂപ്പർ മണം, അടിപൊളി. നോക്കി വെന്തോ നോക്കി. ഓക്കെ. ഇല നിളകുമ്പോഴാണ് വെന്തെന്ന് മനസ്സിലാവുന്നത് അല്ലേ? ഓക്കെ. അത് പ്ലേറ്റിലോട്ട് എടുത്തു.
സംഭവം റെഡി ആയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത് നോക്കി. സ്പൂൺ എടുക്കട്ടെ. കൊള്ളാം. ഓ ഗൈസ്, അടിപൊളി മണം, ഒരു രക്ഷയില്ല. ഏലക്കയുടെയും ചക്കയുടെയുടെ മണം അടിപൊളി, ഒരു രക്ഷയില്ല. കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ള സാധനം അടിപൊളിയാണ്. കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. നമ്മുടെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് സംഭവം ഇച്ചിരി ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. അടിപൊളിയാണ്. കാരണം ഇച്ചൂടെ അവലൊന്ന് നനച്ചു കൊടുക്കായിരുന്നു. സംഭവം അടിപൊളി കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ ചക്കയൊക്കെ ഇട്ട് നിങ്ങളാരും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കുക. നിങ്ങൾ കഴിക്കുക, വീട്ടിൽ പോയി ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് ടേസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇത്രയും സംഭവങ്ങൾ തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ സംഭവം എത്രമാത്രം അടിപൊളിയായിരിക്കും. ഒരു രക്ഷയില്ല, സാധനം നൈസാണ്. നൈസെന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഗൈസ്, നമ്മുടെ ഈ ചക്കയുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക, ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക. വീട്ടിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇത് നമ്മൾ ചാനലിന് വേണ്ടി എടുത്ത സംഭവമല്ല, വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അന്നേരം നമുക്ക് കണ്ടൻറ്റ് കൂടി ഇല്ലാതെ ഇരുന്നപ്പോഴത്തേക്കിന് നമ്മളിതിൻ്റെ അത് ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആരും മറക്കരുത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ നമുക്ക് കാണാം. സീ യു ഗൈസ്.